അമ്മൂമ്മ എവിടെ വേണമെങ്കിലും ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ഞാൻ പൊക്കോളാം. കൃഷി ഓഫീസിൽ നാളെ പോവാം. പ്രശ്നം കഴിഞ്ഞല്ലേ? നിന്നെ നിന്നെ വളർത്തി ഇവിടെ എല്ലാവരുടെ വഷളാക്കി വെച്ചേക്കുവാ. നീ ആയിരുന്നു ആകെ ഒരു പ്രതീക്ഷ, അതും പോയി കിട്ടി. പ്രതീക്ഷ ഇല്ലെങ്കിൽ വേണ്ട, പ്രശ്നം കഴിഞ്ഞല്ലേ? അമ്മൂമ്മ ഒന്ന് പോയേ. ഒറ്റ വെച്ചെന്നുണ്ട്. വേണ്ട അമ്മൂമ്മ, ഒന്ന് ക്ഷമിക്ക്. ക്ഷമിച്ച് ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിരിക്കുക. ഇവിടുത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എന്നാ വല്ല പറഞ്ഞു പോകും. അങ്ങോട്ട് എന്തോന്നമ്മ, എന്തിനാണ് ഇത്ര സ്ട്രെസ് എടുത്ത് സംസാരിക്കണേ? വല്ല പ്രഷറും കേറും. എന്തെങ്കിലും കയറി അങ്ങ് പോയാ മതിയായിരുന്നു. ഒന്നും കാണും കേൾക്കും വേണ്ടല്ലോ. എന്തോ പ്രശ്നം? അമ്മ ആരും സമാനപ്പെട്. ഇപ്പഴേ അമ്മായി പറഞ്ഞ പോലെ വെറുതെ സ്ട്രെസ് എടുത്ത് ഇല്ലാത്ത അസുഖം ഒന്നും വരുത്തി വെക്കാൻ നിക്കല്ലേ. ഒരു കാര്യം ഞാൻ എല്ലാവരും കൂടെ പറഞ്ഞേക്കാം. ഇവിടെ പാറുവിന്റെ കാര്യം ഒഴിച്ച് ബാക്കിയുള്ളവരാരും ആരുടെയും കാര്യത്തിൽ ചുമ്മാ ഇടപെടാൻ നിൽക്കണ്ട. ആരും കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ. ഇവിടെ ദൈവം സഹായിച്ച് ഒരു കുറവില്ലാണ്ടെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് ദൈവത്തോട് നന്ദി പറ. അത് മോൻ പറഞ്ഞത് സത്യവാ. ഇവിടെ എല്ലാം കുറച്ച് കൂടിപ്പോയി. അതാ ഇവിടുത്തെ കുറവ്. என்னம்மா இது? உங்களுக்கு நல்லது சொன்னாலும் எப்படி சொன்னாலும் புரியவே புரியாது. சித்து உங்களோட நல்லதுக்கு தானே சொல்றான். ഓഹോ, ഇപ്പൊ എല്ലാരും കൂടെ എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരുവാന്നു. ഇതാ എനിക്ക് ഇഷ്ടപ്പെടാത്തത്. അമ്മൂമ്മക്ക് ഞങ്ങളെ ഉപദേശിക്കാം, പക്ഷെ നമ്മൾ എന്തെങ്കിലും കാര്യം അമ്മൂമ്മക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അമ്മൂമ്മ നമ്മളെ അടുത്ത് ദേഷ്യപ്പെടും. നീയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ ഇനി ഉപദേശിക്കാൻ. നിങ്ങളായി നിങ്ങളുടെ പാടായി. ഞാൻ ഒന്നും മിണ്ടാൻ വരുന്നില്ല. കേശുവാണ് ഇവിടെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞാൻ തന്നെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണത്. എവിടെ അമ്മയെ ഞാൻ വെല്ലം വിളിച്ചാൻ പറയും കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിനക്ക് നന്നായി കൂടറാ. അവൻ ആരടുത്ത് ബഹുമാനവും ഇല്ല, ഒരു സ്നേഹവും ഇല്ല. എന്ത് നമ്മളെ പറഞ്ഞാ മതിയല്ല. பாவம் கௌரி, அவளுக்கு ரொம்ப வருத்தம் இருக்கு. ചേട്ടൻ എല്ലാവരെയും കൊണ്ട് വെറുപ്പിക്കാൻ നോക്കുവാണോ? മൊത്തത്തിൽ നീ ഒരു വള്ളിയാണല്ലോടാ അളിയാ, വള്ളി. അത് തന്നെ. ശരിയാവില്ല. അളിയാ